गजाननपद्मार्कं गजाननमहर्निशम् अनेकदन्तं भक्तानाम् एकदन्तमुपास्महे। सरस्वती नमस्तुभ्यं वरदे कामरूपिणि विद्यारम्भं करिष्यामि सिद्धिर्भवतु मे सदा। सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम्। पीताम्बरं करविराजितशङ्कुचक्रकौमोदगी सरसिजं करुणासमुद्रं राधासहायम् अतिसुन्दरमन्दहासं वादालयेशम् अनिशं हृदि भावयामि। व्रजे वसन्तं नवनीतचोरं व्रजाङ्गनानां दुकूलचोरम् अनेकजन्मार्जितपापचोरं ചോരാഗ്രഗണ്യം മനസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഗീതാഗോവിന്ദം അഷ്ടപദിയിൽ 6ാമത്തെ ശ്ലോകം മുതലാണ് ഇന്ന് അനുസ്മരിക്കുന്നത്. ശ്ലോകം 6. ജനകസുധാ കുജഭൂഷണ ജിതഭൂഷണ ശ്രീകൃഷ്ണ കൃഷ്ണ സമരശമിതദേശകണ്ഠ സമരശമിതദേശകണ്ഠ ജയ ജയ ദേവ ഹരേ ഗോപാലകൃഷ്ണ ജയ ജയ ദേവ ഹരേ. ജനകപുത്രിയായ സീതാദേവിയുടെ കുജങ്ങൾക്ക് ഭൂഷണം ആയിരിക്കുന്നവനും ദൂഷണൻ എന്ന രാക്ഷസനെ ജയിച്ചവനും സമരത്തിൽ രാവണനെ വധിച്ചവനുമായ ഹേ ദേവ ഹരേ, ജയിച്ചാലും ജയിച്ചാലും. ശൂർപ്പണഖയുടെ സഹോദരന്മാരായ ഖരൻ, ദൂഷണൻ, ത്രിശിരസ് എന്നീ രാക്ഷസന്മാരെ ശ്രീരാമൻ വധിക്കുകയുണ്ടായി. ശ്ലോകം 7. അഭിനവ ജലധര സുന്ദര അഭിനവ ജലധര സുന്ദര ധൃതമന്ദര ശ്രീകൃഷ്ണ കൃഷ്ണ അഭിനവ ജലധര സുന്ദര ധൃതമന്ദര ശ്രീകൃഷ്ണ കൃഷ്ണ ശ്രീമുഖചന്ദ്രചകോര ശ്രീമുഖചന്ദ്രചകോര ജയ ജയ ദേവ ഹരേ ഗോപാലകൃഷ്ണ ജയ ജയ ദേവ ഹരേ. പുത്തൻ കാർമേഘം പോലെ ശ്യാമസുന്ദരനും മന്ദരപർവ്വതത്തെ കൂർമാവതാരമെടുത്ത് ഉദ്ധരിച്ചവനും മഹാലക്ഷ്മിയുടെ മുഖമാകുന്ന ചന്ദ്രന് ചകോരമായിരിക്കുന്നതിനുമായ ഹേ ദേവ ഹരേ, ജയിച്ചാലും ജയിച്ചാലും. ചകോരം ചന്ദ്രിക പാനം ചെയ്യുന്നുവെന്ന് കവിസങ്കല്പം. മഹാലക്ഷ്മിയുടെ അധരപാനം ചെയ്യുന്നവൻ എന്നാണ് ഇവിടെ സൂചന. ശ്ലോകം 8. ശ്രീജയദേവ കവേരിതം ശ്രീജയദേവ കവേരിതം കുരുതേ മുദം ശ്രീകൃഷ്ണ കൃഷ്ണ മംഗളമുജ്ജ്വലഗീതം മംഗളമുജ്ജ്വലഗീതം ജയ ജയ ദേവ ഹരേ ശ്രീഗോപാലകൃഷ്ണ ജയ ജയ ദേവ ഹരേ. ശ്രീ ജയദേവ കവിയുടെ ഈ ഉജ്ജ്വലമായ ഗീതം മംഗളത്തെയും ശുഭത്തെയും പ്രദാനം ചെയ്യുന്നു. ഹേ ദേവ ഹരേ, ജയിച്ചാലും ജയിച്ചാലും. ഇനിയൊരു പ്രാർത്ഥനാ ശ്ലോകമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പദ്മാപയോധര തടീ പരിരംഭലഗ്ന കാശ്മീരമുദ്രിതമുരോ മധുസൂദനസ്യ വ്യക്താനുരാഗമിവ ഖേലദനംഘഖേദാ സ്വേദാംബുപൂരം അനുപൂരയതു പ്രിയം വാ
മഹാലക്ഷ്മിയുടെ മാറിടത്തിൽ നിന്ന് ആലിംഗനാവസരത്തിൽ പറ്റിപ്പിടിച്ച കുങ്കുമത്താൽ അടയാളപ്പെട്ടതും കാമലീലാപാരവശ്യത്താൽ ഉണ്ടായ വിയർപ്പുതുള്ളികൾ പൊടിഞ്ഞതും ഉള്ളിലുള്ള അനുരാഗം പുറത്തേക്ക് വന്ന് പ്രകാശിക്കുകയാണ് എന്ന് തോന്നുമാറുള്ളതുമായ മഹാവിഷ്ണുവിൻ്റെ മാർവിടം നിങ്ങളുടെ ആഗ്രഹങ്ങളെ പൂർത്തീകരിക്കട്ടെ. അഷ്ടപതി 3. വസന്തേ വാസന്തി കുസുമസുകുമാരൈഃ അവയവൈർഹി ഭ്രമന്തീം കാന്താരേ ബഹുവിഹിത കൃഷ്ണാനുസരണാം. അമന്ദം കന്ദർപ്പജ്വരജനിതചിന്താകുലതയാ വലദ്ബാധാം രാധാം സരസമിതമൂചേ സഹചരീ. വസന്തകാലത്ത് മുല്ലപ്പൂ പോലെ മാർദ്ദവമേറിയ അവയവങ്ങളെ കൊണ്ട് കാട്ടിൽ വളരെ നേരം കൃഷ്ണനെ അന്വേഷിച്ച് വേഗത്തിൽ അലഞ്ഞു നടന്നവളും കാമവികാരം കൊണ്ടുണ്ടായ പാരവശ്യത്താൽ വർദ്ധിച്ച ദുഃഖത്തോടു കൂടിയവളുമായ രാധയോട് അവളുടെ സഖി സരസമായി ഇപ്രകാരം പറഞ്ഞു. സഖി വസന്തകാലത്തെ വനത്തിൻ്റെ മനോഹാരിതയെ രാധയ്ക്ക് വർണ്ണിച്ചു കൊടുത്തുകൊണ്ട് അപ്രകാരമുള്ള വനത്തിൽ ശ്രീകൃഷ്ണൻ യുവതികളുമായി ക്രീഡിക്കുന്നുവെന്ന് പറയുന്നതാണ് ഇനി വരാൻ പോകുന്ന 7 പദങ്ങളും. വനവർണ്ണന അതിസരസമാണ്. ഓരോ ചരണത്തിൻ്റെയും ഓരോ അർത്ഥവും ഒരൊറ്റ സമസ്ത പദമാണ്. പല്ലവിയും അനുപല്ലവിയും ചേർത്ത് പാടിയാൽ മാത്രമേ അർത്ഥപൂർത്തി ലഭിക്കുകയുള്ളൂ. വസന്തരാഗം അടതാളം. ലളിതവലങ്കലതാ പരിശീലന കോമളമലയ സമീരേ. ലളിതവലങ്കലതാ പരിശീലന കോമളമലയ സമീരേ. മധുകര നികരകരംബിത കോകില മധുകര നികരകരംബിത കോകില കൂജിത കുഞ്ച കുടീരേ രാധേ വിഹരതി ഹരിരീഹ. വിഹരതി ഹരിരിഹ സരസവനാന്തേ നൃത്യതി യുവതിജനേന സമം സഖീ. വിഹരതി ഹരിരിഹ സരസവനാന്തേ നൃത്യതി യുവതിജനേന സമം സഖീ. വിരഹി ജനസ്യ ദുരന്തേ വസന്തേ വിഹരതി ഹരിരീഹ. ഹേ സഖി രാധേ, സുന്ദരങ്ങളായ ഇലവങ്ക വള്ളികളുടെ സ്പർശത്താൽ മനോഹരമായി തീർന്ന മലയം മാരുതനോട് കൂടിയതും വണ്ടിൻ ചാർത്തുകൾ നിറഞ്ഞതും കുയിലിൻ്റെ കൂജനത്തോടു കൂടിയതുമായ വള്ളിക്കുടിലുകൾ നിറഞ്ഞതും വിരഹികൾക്ക് ദുഃഖത്തെ ഉണ്ടാക്കുന്നതും രസസമ്പൂർണമായി ഈ വനത്തിൽ ശ്രീകൃഷ്ണൻ യുവതികളോടുകൂടി ക്രീഡിക്കുന്നു, നൃത്തം വയ്ക്കുന്നു. കൃഷ്ണനെ അന്വേഷിച്ച് കാട്ടിൽ ചുറ്റിത്തിരിയുന്ന രാധയോട് സഖി പറയുന്നത് കൃഷ്ണൻ ആ കാട്ടിൽ തന്നെ മറ്റ് യുവതികളോടുകൂടി ക്രീഡിച്ച് രസിക്കുന്നുണ്ടെന്നാണ്. ഈ ശ്ലോകത്തോടുകൂടി ഈ അക്ഷരപ്പൂക്കളെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ പാദപത്മങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ഗോപാലകൃഷ്ണ ജയ ജഗദീശ ഹരേ. ഗോപാലകൃഷ്ണ ജയ ജഗദീശ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം ത്വയേദ്ഭവേത് തത്സർവം ക്ഷമ്യതാം ദേവ. നാരായണ നമോസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാത് പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ
നാരായണായേതി സമർപ്പയാമി. എല്ലാവർക്കും ശാന്തിയും സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീം മഹീഷ. ബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഭഗവത് ഭക്തിയും പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹവും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.